कृष्ण करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांता राधा कांता नमस्ते। तप्तकांचन गौरांगी श्री राधे वृंदावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशः। नित्यानन्दमहनौमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि। नमो महावदिन्याय कृष्णप्रेमप्रदायधि कृष्णाय कृष्णचैतन्या नाम्ने गौरतिशे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नमस्ते सरस्वती देवे गौरवाणि चारणे विशेषाशून्यवादी पाश्चात्यदेशधारिणि। जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधर श्रीवासादि गौरभक्त। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्णभक्ताय नमः। श्रील प्रभुपाद जी वृंदावन। जय कृष्ण हरे गोविंदो मत्संगिन मत्पुरो मन्महादना मंदिष्टारगमद्भाग्या मदानंदा नमोस्तुते। ग्रंथराय श्रीमद्भागवतम ശ്രീമദ്ഭാഗവതം ഒമ്പതാം അധ്യായം ശ്ലോകം 15. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ ആത്മാ കൂടസ്ഥ ആദിപുരുഷോ ഭഗവാൻ പ്രതീശഃ യദ്ബുദ്ധ്യവസ്ഥിതി മകണ്ഡിതയാ ദൃഷ്ട്യാ ദ്രഷ്ടാസ്ഥിതാവതിമഗോ വിദിരക്ത ആസേ. ത്വം നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ ആത്മാ കൂടസ്ഥാദിപുരുഷോ ഭഗവാൻസ്ത്വയദ്ദീശഃ യദ്ബുദ്ധ്യവസ്ഥിതിമകണ്ഡിതയാ സദൃഷ്ട്യാ ദ്രഷ്ടാസ്ഥിതാവതിമഗോ വിദിരക്ത ആസേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ ആത്മാ കൂടസ്ഥ ആദിപുരുഷോ ഭഗവാൻ പ്രതീശഃ യദ്ബുദ്ധ്യവസ്ഥിതിമകണ്ഡിതയാ യത്സ്വദൃഷ്ട്യാ ദ്രഷ്ടാസ്ഥിതാവതിമഗോ വിദിരക്ത ആസേ. ത്വം നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ ആത്മാ കൂടസ്ഥ ആദിപുരുഷോ ഭഗവാൻ പ്രതീശഃ യദ്ബുദ്ധ്യവസ്ഥിതിമകണ്ഡിതയാ സ്വദൃഷ്ട്യാ ദ്രഷ്ടാസ്ഥിതാവതിമഗോ വിദിരക്ത ആസേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഒരാളായിട്ട് ചൊല്ലിക്കൊള്ളൂ. കുറച്ച് 4 വരിയുണ്ട്, ചിലപ്പോൾ കുറച്ച് സ്പീഡിൽ എല്ലാവരും ചൊല്ലിയാൽ നല്ലതായിരുന്നു. ഓക്കെ, മാരുതി ശ്യാമദേവ് ബസ് മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ ആത്മാ കൂടസ്ഥ ആദിപുരുഷോ ഭഗവാൻ സ്ത്രദീശ യദ്ബുദ്ധ്യവസ്ഥിതം അഖണ്ഡിതയാ സ്വദൃഷ്ട്യാ ദ്രഷ്ടാസ്ഥിതാവധിമകോ വ്യതിരക്ത ആസേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിദ്യനാണ് മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ ആത്മാ കൂടസ്ഥ ആദിപുരുഷോ ഭഗവാൻ ശ്രദീശ യദ്ബുദ്ധ്യവസ്ഥിതിമഖണ്ഡിതയാ സ്വദൃഷ്ട്യാ ദൃഷ്ടാസ്ഥിതാവധിമഹോ വ്യതിരിക്ത ആസേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ ആത്മാ കൂടസ്ഥാദിപുരുഷോ ഭഗവാൻ ശ്രദീശഃ യദ്ബുദ്ധ്യവസ്ഥിതിമഖണ്ഡിതയാ സ്വദൃഷ്ട്യാ ദ്രഷ്ടാസ്ഥിതാവതിമഖോ വ്യതിരിക്ത ആസേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം നിത്യമുക്ത പരിശുദ്ധ വിമുക്താത്മാ കൂടസ്ഥ ആദിപുരുഷോ ഭഗവാൻ ശ്രീരീശഃ യത് ബുദ്ധ്യവസ്ഥിതമഖണ്ഡിതായ സ്വദൃഷ്ട്യാ ദൃഷ്ടാസ്ഥിതവാദിമഖോ വ്യതിരക്ത ആസേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനാണ് മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ ആത്മാ കൂടസ്ഥ ആദിപുരുഷോ ഭഗവാൻ സ്ഥിതിശ യദ്ബുദ്ധ്യവസ്ഥിതമഖണ്ഡിത സുദൃഷ്ട്യാ ദ്രഷ്ടാസ്ഥിതാ വദിമുഖോ വ്യതിരക്ത ആസേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ ആത്മാ കൂടസ്ഥാദിപുരുഷോ ഭഗവാൻ ശ്രദീശഃ യദ്ബുദ്ധ്യവസ്ഥിതിമഖണ്ഡിതയാ സ്വദൃഷ്ട്യാ ദ്രഷ്ടാസ്ഥിതാവധിമഖോ വ്യതിരിക്ത ആസേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ ആത്മാ കൂടസ്ഥാദിപുരുഷോ ഭഗവാൻ സ്ഥിതീശഃ യദ്ബുദ്ധ്യവസ്ഥിതിമഖണ്ഡിതയാ സ്വദൃഷ്ട്യാ ദ്രഷ്ടാസ്ഥിതവതിമഹോ വ്യതിരിക്ത ആസേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ ആത്മാ കൂടസ്ഥ ആദിപുരുഷോ ഭഗവാൻ സ്ത്രദീശഃ യദ്ബുദ്ധ്യവസ്ഥിമഖണ്ഡിതയാ സ്വദൃഷ്ട്യാ ദ്രഷ്ടാസ്ഥിതവതിമഖോ വ്യതിരിക്ത ആസേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദുമുഖി വൃന്ദദേവസ് മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കേൾക്കുന്നില്ല മാതാജി. സ്വദൃഷ്ട്യാ ദൃഷ്ടാസ്ഥിതാവതിമഖോ വ്യതിരിക്ത ആസേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കാനപ്രതി മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ ആത്മാ കൂടസ്ഥ ആദിപുരുഷോ ഭഗവൻ സ്ത്യദീശഃ യദ്ബുദ്ധ്യവസ്ഥിതമഖണ്ഡിതയാ സ്വദൃഷ്ട്യാ ദ്രഷ്ടാസ്ഥിതാവതിമഖോ വ്യതിരിക്ത ആസേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ ആത്മാ കൂടസ്ഥ ആദിപുരുഷോ ഭഗവാൻ സ്ഥിതീശഃ യദ്ബുദ്ധ്യവസ്ഥിതമഖണ്ഡിതയാ സ്വദൃഷ്ട്യാ ദൃഷ്ടാസ്ഥിതാവതിമഖോ വ്യതിരിക്ത ആസേ.
हरे कृष्ण प्रभु जी। हरे कृष्ण। संगमणि माता जी जय गुरु। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। त्वं नित्यमुक्त परिशुद्ध विबुद्ध आत्मा कूटस्थ आदिपुरुषो भगवास्त्र्यधीशः यद्बुद्ध्यवस्थितिमखण्डितया स्वदृष्ट्या दृष्टास्तिदावधिमको व्यतिरिक्त आसे। हरे कृष्ण। हरे कृष्ण। भारती अम्मा माता जी जय गुरु। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। त्वं नित्यमुक्त परिशुद्ध विबुद्ध आत्मा कूटस्थ आदिपुरुषो भगवान् त्रिधीशः यद्बुद्ध्यवस्थितिमखण्डितया स्वदृष्ट्या द्रष्टास्तिदावधिमखो व्यतिरिक्त आसे। हरे कृष्ण। हरे कृष्ण। वत्सला शाजी माता जी जय गुरु। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। त्वं नित्यमुक्त परिशुद्ध विबुद्ध आत्मा कूटस्थ आदिपुरुषो भगवांस्त्र्यधीशः यद्बुद्ध्यवस्थितिमखण्डितया स्वदृष्ट्यां द्रष्टास्तितावधिमखो व्यतिरिक्त आसे। हरे कृष्ण प्रभु जी। हरे कृष्ण। शोभा माता जी जय गुरु। हरे कृष्ण। शारदा जी नंबूदिरी माता जी जय गुरु। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। त्वं नित्यमुक्त परिशुद्ध विभुक्त आत्मा कूटस्थादिपुरुषो भगवास्त्रधीशः यद्बुद्ध्यवस्थिति मखण्डितया स्वदृष्ट्या दृष्टास्तिदावधिमखो व्यतिरिक्त आसे। हरे कृष्ण प्रभु जी। हरे कृष्ण। शोभा माता जी चൊല്ലുന്നുണ്ടോ ചൊല്ലു हरे कृष्ण प्रभु जी। ചൊല്ലു ओम नमो भगवते वासुदेवाय। त्वं नित्यमुक्त परिशुद्ध विबुद्ध आत्मा कूटस्थ आदिपुरुषो भगवान् श्रीशः यद्बुद्ध्यवस्थितखण्डितया स्वदृष्ट्या दृष्टास्तिदावधिमखो विदिदिक्त आसे। हरे कृष्ण। हरे कृष्ण। इधर माता जी जय गुरु। हरे कृष्ण प्रभु जी। हरे कृष्ण। चൊല്ലു ओम नमो भगवते वासुदेवाय। त्वं नित्यमुक्त परिशुद्ध विबुद्ध आत्मा कूटस्थ आदिपुरुषो भगवांस्त्र्यधीशः यद्बुद्ध्यवस्थितिमखण्डितया स्वदृष्ट्या दृष्टास्तिदावधिमखो व्यतिरिक्त आसे। हरे कृष्ण प्रभु जी। हरे कृष्ण। अनिता कुमारी माता जी चൊല്ലു हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। त्वं नित्यमुक्त परिशुद्ध विबुद्ध आत्मा कूटस्थ आदिपुरुषो भगवान् श्रीधीशः यद्बुद्ध्यवस्थितमखण्डिताय स्वदृष्ट्या दृष्टास्तिदावधिमखो व्यतिरिक्त आसे। हरे कृष्ण प्रभु जी। हरे कृष्ण। शारदा शिवासना देवदास माता जी चొല്lu हरे कृष्ण। हरे कृष्ण प्रभु जी। चొल्lu ओम नमो भगवते वासुदेवाय। त्वं नित्यमुक्त परिशुद्ध विबुद्धमात्मा कूटस्थमादिपुरुषो भगवन् प्रदीशः यद्बुद्ध्यवस्थिति अखण्डितया सदृष्ट्या दृष्ट्वास्तिधो अधिमगो विधिरक्तमासे। हरे कृष्ण प्रभु जी। हरे कृष्ण। वत्सला माता जी हरे कृष्ण माता जी प्रभु जी। चொல்லு ओम नमो भगवते वासुदेवाय। त्वं नित्यमुक्त परिशुद्ध विबुद्ध विबुद्धात्मा कूटस्थादिभोगांस्त्र्यधीशः यद्बुद्ध्यवस्थितिमखण्डितया स्वदृष्ट्या दृष्टास्तिदावधिमखो व्यतिरिक्त आसे। हरे कृष्ण प्रभु जी। हरे कृष्ण। वसंत माता जी जय गुरु। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। त्वं नित्यमुक्त परिशुद्ध विबुद्ध आत्मा कूटस्थ आदिपुरुषो भगवांस्तधीशः यद्बुद्ध्यवस्थितिम् अखण्डितया स्वदृष्ट्या दृष्टास्तिदावधिमखो व्यतिरिक्त आस्ते। कृष्ण। हरे कृष्ण।
सुवर्णप्रभा माता जी चलिए। हरे कृष्ण। कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। त्वं नित्यमुक्त परिशुद्ध विबुद्ध आत्मा कूटस्थ आदिपुरुषो भगवान् श्रीधीशः यद्बुद्ध्यवस्थितिम् अखण्डितया सुदृष्ट्या द्रष्टास्ति मखो व्यतिरिक्त आसे। कृष्ण प्रभु जी। हरे कृष्ण। सावित्री प्रश्न हरे कृष्ण। हरे कृष्ण प्रभुजी प्रणाम प्रभुजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। त्वं नित्यमुक्त परिशुद्ध विभुक्त आत्मा कूटस्थ आदिपुरुषो भगवान् श्रीधीशः यद्बुद्ध्यवस्थितिमखण्डितया सुदृष्ट्या दृष्टास्तिदावदिमको व्यतिरिक्त आसे। हरे कृष्ण प्रभुजी। हरे कृष्ण। विष्णु प्रिय माता जी हरे कृष्ण। हरे कृष्ण प्रभु जी प्रणामम। हरे कृष्ण। प्रणाम। ओम नमो भगवते वासुदेवाय। त्वं नित्यमुक्त परिशुद्ध विबुद्ध आत्मा कूटस्थ आदिपुरुषो भगवान् श्रीधीश यद्बुद्ध्यवस्थितमखण्डित स्वदृष्ट्या द्रष्टास्तिदावधिमखो व्यतिरिक्त आसे। हरे कृष्ण प्रभु जी। हरे कृष्ण। परशुराम माता जी चलिए। हरे कृष्ण प्रभु जी। कृष्ण। ओम नमो भगवते वासुदेवाय। त्वं नित्यमुक्त परिशुद्ध विबुद्ध आत्मा कूटस्थ आदिपुरुषो भगवान् स्त्यधीशः यद्बुद्ध्यवस्थिति मखण्डितया सुदृष्ट्या द्रष्टास्तिदावधिमखो व्यतिरिक्त आसे। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। त्वं नित्यमुक्त परिशुद्ध विबुद्ध आत्मा कूटस्थ आदिपुरुषो भगवान् स्त्यधीश यद्बुद्ध्यवस्थितिमखण्डितया सुदृष्ट्या द्रष्टास्तिदावधिमगो व्यतिरिक्त आसे। हरे कृष्ण प्रभु जी। हरे कृष्ण। शोभा प्रदीप माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। नमो भगवते माता जी यद्बुद्ध्यवस्थितिमखण्डितया स्वदृष्ट्या द्रष्टास्तिदा वदिमेघ व्यतिरिक्त आसे। हरे जय माता जी जय। हरे कृष्ण। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। तुम नित्य मुक्त परिशुद्ध विबुद्ध आत्मा कूटस्थ आदिपुरुषो भगवान् स्त्रिधीशः यद्बुद्ध्यवस्थितमखण्डितया सुदृष्ट्या दृष्टास्तिदावधिमखो व्यतिरिक्त आस्ते आसे। हरे कृष्ण प्रभु जी। हरे कृष्ण। ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാന്. ഇപ്പം അങ്ങ് നിത്യാശാശ്വതമായി മുക്തരായി പരിശുദ്ധ കളങ്കപ്പെടാത്ത വിബുദ്ധ പൂർണ്ണജ്ഞാനമുള്ള ആത്മാ പരമാത്മാവ് കൂടസ്ഥ മാറ്റമില്ലാത്ത ആദി യഥാർത്ഥമായ പുരുഷ വ്യക്തി ഭഗവാൻ 6 ഐശ്വര്യങ്ങളോട് കൂടിയ പൂർണ്ണൻ ത്രിയധീശ ത്രിഗുണങ്ങളുടെ യജമാനൻ എങ്ങുനിന്ന് ബുദ്ധിപരമായ പ്രവർത്തനങ്ങളുടെ അവസ്ഥിതിയും എല്ലാ അവസ്ഥകളും അഖണ്ഡിതായ മുറിക്കപ്പെടാതെ സ്വദൃഷ്ട്യ അതീന്ദ്രിയ ദർശനത്താൽ ദൃഷ്ട അങ്ങ് ദർശിച്ചു സ്ഥിതവും പരിപാലിക്കുന്നതിനെ ലോകത്തെ പരിപാലിക്കുന്നതിന് അതിമഗഹ എല്ലാ യജ്ഞഫലങ്ങളുടെയും ആസ്വാദകൻ വ്യതിരിക്ത വ്യത്യസ്തമായി അസ്സേ അങ്ങ് സ്ഥിതി ചെയ്യുന്നു. ഉത്തരം ഭാവാർത്ഥം എന്റെ ഭഗവാനെ അങ്ങയുടെ തുടർച്ചയായ കടാക്ഷത്താൽ ബുദ്ധിപരമായ പ്രവർത്തനങ്ങളുടെ എല്ലാ തലങ്ങളുടെയും പരമോന്നത സാക്ഷി അങ്ങാകുന്നു. ശാശ്വതമായ സ്വതന്ത്രനായ അങ്ങ് വിശുദ്ധ സത്യത്തിലും പരമാത്മാവിലും മാറ്റമില്ലാതെ സ്ഥിതി ചെയ്യുന്നു. 6 ഐശ്വര്യങ്ങളോടും പൂർണ്ണനായ അങ്ങ് യഥാർത്ഥ പരമദിവ്യത്വ പുരുഷനും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ശാശ്വത യജമാനുമാണ്. അപ്രകാരം എല്ലായ്പ്പോഴും സാധാരണ ജീവസത്തുകളിൽ നിന്ന് വിഭിന്നനാണ് അങ്ങ്. ഭഗവാൻ വിഷ്ണു എന്ന നിലയിൽ അങ്ങ് എല്ലാ ലോകങ്ങളുടെയും എല്ലാറ്റിന്റെയും പരിപാലകനും അതേസമയം എല്ലാറ്റിൽ നിന്നും അകന്നു നിൽക്കുന്നവനും
എല്ലാ യജ്ഞഫലങ്ങളുടെയും ആസ്വാദകനുമാവുന്നു. ഈശ്വരൻ പരമോന്നതനായ വ്യക്തി പ്രത്യക്ഷപ്പെടുകയും അപ്രത്യക്ഷപ്പെടുകയും ഉറങ്ങുകയും ഉണരുകയും ചെയ്യുന്നുവെങ്കിൽ അദ്ദേഹം സാധാരണ ജീവിതത്തെയും തമ്മിൽ എന്താണ് വ്യത്യസ്തമെന്ന് പരമദൈവത പുരുഷനായ ഭഗവാന്റെ പരമപദം സംബന്ധിച്ച ഒരു നാസ്തികവാദ പ്രസ്താവനയിൽ ചോദിക്കുന്നു. മഹാരാജാവ് പരമദൈവത പുരുഷനായ ഭഗവാന്റെ അസ്തിത്വം ജീവസത്തുകളുടെ നിന്നും വളരെ ശ്രദ്ധാപൂർവം വേർതിരിക്കുന്നു. അവൻ താഴെ പറയുന്ന വ്യത്യാസങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഭഗവാൻ ശാശ്വതമായ സ്വതന്ത്രനാണ്. അദ്ദേഹം ഈ ഭൗതിക ലോകത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ പോലും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബന്ധിതനാകുന്നില്ല. അതിനാൽ അദ്ദേഹം ത്രിഗുണങ്ങളുടെ യജമാൻ എന്ന അർത്ഥം വരുന്ന അധീശൻ എന്നറിയപ്പെടുന്നു. ഭഗവത്ഗീത 7:14 പറയുന്നു, ദേവി ഹേഷ ഗുണമയി മമമായ ദുരത്തിയ. എല്ലാ ജീവസത്തുകളും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബന്ധിതരാണ്. ഭഗവാന്റെ ബാഹ്യശക്തി വളരെ ശക്തമാണെങ്കിലും അദ്ദേഹം ത്രിഗുണങ്ങളുടെ യജമാനാകിയാൽ എല്ലായ്പ്പോഴും അവയുടെ പ്രതിപ്രവർത്തനങ്ങളിൽ നിന്നും സ്വതന്ത്രനാണ്. അതിനാൽ ഈശോപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ അദ്ദേഹം മാലിന്യരഹിതനാണ്. ഭൗതിക ലോകത്തിന്റെ മാലിന്യം ഭഗവാനെ ബാധിക്കില്ല. നെറികിട്ടവരും വിഡ്ഢികളും തന്റെ പരമഭാവം മനസ്സിലാക്കാതെ തന്നെ വെറുതെ ഒരു സാധാരണ മനുഷ്യജീവിയായി കാണുന്നുവെന്ന് കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ എപ്പോഴുമുള്ള അതീന്ദ്രിയ സ്ഥിതിയെയാണ് പരംഭാവം പരാമർശിക്കുന്നത്. ഭൗതിക മാലിന്യത്തിന് അദ്ദേഹത്തെ ബാധിക്കാനാവില്ല. ഒരു ജീവസത്ത എപ്പോഴും അന്ധകാരത്തിലായിരിക്കും എന്നതാണ് ജീവസത്തെയും ഭഗവാനും തമ്മിലുള്ള മറ്റൊരു പ്രധാന വ്യത്യാസം. ജീവസത്ത സത്വഗുണത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ പോലും അവന് അജ്ഞാതമായ മറ്റു പല കാര്യങ്ങളുമുണ്ട്. പക്ഷെ പരമദൈവത പുരുഷനായ ഭഗവാന്റെ കാര്യം അങ്ങനെയല്ല. അദ്ദേഹത്തിന് ഭൂതവും വർത്തമാനവും ഭാവിയും ഓരോരുത്തരുടെയും ഹൃദയത്തിൽ സംഭവിക്കുന്നത് പോലും അറിയാൻ കഴിയും. ഭഗവത്ഗീത ഇതിനെ വേദാഹം സമതീതാനി എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഭഗവാൻ ആത്മാവിന്റെ ഭാഗമല്ല. അദ്ദേഹം മാറ്റമില്ലാത്ത പരമാത്മാവാണ്. ജീവസത്തകൾ അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളും. ജീവസത്ത ദൈവമായയുടെ നിർദ്ദേശം അനുസരിച്ച് ഈ ഭൗതിക ലോകത്തിലേക്ക് വരാൻ നിർബന്ധനാകുമ്പോൾ ഭഗവാൻ അദ്ദേഹത്തിന്റെ സ്വന്തം ആന്തരിക ശക്തിയായ ആത്മമായയിലൂടെ ആവിർഭവിക്കും. അതിനും പുറമെ ജീവസത്ത ഭൂത വർത്തമാന ഭാവി കാലങ്ങൾക്കുള്ളിലാണ്. അവന്റെ ജീവിതത്തിന് ഒരു ആരംഭമുണ്ട്, ഒരു ജനനമുണ്ട്. ആ ജീവിതം ബദ്ധാവസ്ഥയിൽ മരണത്തിലൂടെ അവസാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഭഗവാൻ ആദിപുരുഷനാണ്, മൂലവ്യക്തിയാണ്. ബ്രഹ്മസമിതിയിൽ ബ്രഹ്മദേവൻ ആദിപുരുഷന് ഗോവിന്ദനെ മൂലവ്യക്തിക്ക് ഭൗതിക ലോകത്തിലെ സൃഷ്ടിക്ക് ആരംഭമുള്ളപ്പോൾ ആരംഭമില്ലാത്തവന് ആദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. വേദാന്തം പറയുന്നു, ജന്മാദ്യസ്യതഃ, എല്ലാം ജനിക്കുന്നത് പരമോന്നതിൽ നിന്നാണ്. പക്ഷെ പരമോന്നതിന് ജനനമില്ല. അദ്ദേഹത്തിന് പൂർണ്ണവും താരതമ്യങ്ങൾക്ക് അതീതവുമായ 6 ഐശ്വര്യങ്ങളുണ്ട്. അദ്ദേഹം ഭൗതിക പ്രകൃതിയുടെ ഉടമയാണ്. അദ്ദേഹത്തിന്റെ ബുദ്ധി യാതൊരു സാഹചര്യത്തിലും മുടയുകയില്ല. സമ്പൂർണ്ണ സൃഷ്ടിയുടെയും പരിപാലകനായിരിക്കുമ്പോഴും അദ്ദേഹം എല്ലാറ്റിൽ നിന്നും അകലത്തിലാണ്. വേദത്തിൽ ഘടകവൃക്ഷത്തിൽ 2:2-13 പ്രസ്താവിച്ചിട്ടുള്ളവരെ നിത്യോ നിത്യാനാം ചേതനാം. ഭഗവാനാണ് പരിപൂർണ പരിപാലകൻ. ജീവസത്തകൾ അദ്ദേഹത്തെ യജ്ഞങ്ങളിലൂടെ സേവിക്കാൻ ഉദ്ദേശിക്കപ്പെട്ടതാണ്. എന്തുകൊണ്ടെന്നാൽ എല്ലാ യജ്ഞഫലങ്ങളുടെയും യഥാർത്ഥത്തിലുള്ള ആസ്വാദനാവകാശം അദ്ദേഹമാണ്. അതിനാൽ ഓരോരുത്തരും അവരവരുടെ ജീവിതം, സമ്പത്ത്, ബുദ്ധി, വാക്കുകൾ എന്നിവയാലെല്ലാം ഭഗവാന് വേണ്ടി സ്വയം ഭക്തി സേവനത്തിൽ ഏർപ്പെടും. ജീവസത്തിയുടെ യഥാർത്ഥത്തിലുള്ള വ്യവസ്ഥാപിത സ്ഥിതി അതാണ്. ഒരുവനും ഒരു സാധാരണ ജീവസത്തിയുടെ നിദ്രയെ കാരണസമുദ്രത്തിലെ പരമദൈവത പുരുഷനായ ഭഗവാന്റെ നിദ്രയോട് താരതമ്യം ചെയ്യരുത്. ഒരു സാധാരണ ജീവസത്തിയുടെ നിദ്രയെ കാരണസമുദ്രത്തിലെ പരമദൈവത പുരുഷനായ ഭഗവാന്റെ നിദ്രയോട് താരതമ്യം ചെയ്തു. ജീവസത്തിയെ പരമോന്നത വ്യക്തിയോട് താരതമ്യപ്പെടുത്താവുന്ന ഒരു തലവുമില്ല. ഇവയോടൊന്നും പൊരുത്തപ്പെടാൻ കഴിയാത്ത മായാവാദ തത്വചിന്തകർ അവ്യക്തിഗതവാദത്തെ അഥവാ ശൂന്യതാവാദത്തെ ഉയർത്തിപ്പിടിക്കുന്നു. പ്രഭുപാദ് കി ജയ്. 16-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മിൻ വിരുദ്ധഗതയോ ഹ്യനിശം പദതി പതന്തി വിദ്യാദയോ വിവിധശക്തയ ആനുപൂർവ്യാ തദ്ബ്രഹ്മ വിശ്വഭവമേകമനന്തമാദ്യാ
മാനന്ദമാത്രമവികാരമഹം പ്രപത്തി യസ്മിൻ വിരുദ്ധഗതയോ ഹ്യനിശം വദന്തി വിദ്യാദയോ വിവിധ ശക്തയ ആനുപൂർവ്യാ തദ്ബ്രഹ്മ വിശ്വപവമേകമനന്തമാദ്യ മാനന്ദമാത്രമവികാരമഹം പ്രപത്തി. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാമാക്കി ശ്രീരഞ്ജിനി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മിൻ വിരുദ്ധഗതയോ ഹ്യനിശം വദന്തി വിദ്യാദയോ വിവിധ ശക്തയ ആനുപൂർവ്യാത് തദ്ബ്രഹ്മ വിശ്വഭവമേകമനന്തമാദ്യം ആനന്ദമാത്രമവികാരമഹം പ്രപദ്യേ. ഓം തത്സദിതി. ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മിൻ വിരുദ്ധഗതയോ ഹ്യനിശം വദന്തി വിദ്യാദയോ വിവിധ ശക്തയ ആനുപൂർവ്യാത് തദ്ബ്രഹ്മ വിശ്വഭവമേകമനന്തമാദ്യം ആനന്ദമാത്രമവികാരമഹം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ. ഓക്കെ, വേറെ ഇല്ലെന്ന് നമുക്ക് എന്റെ വിവർത്തനം ഭാഗം നോക്കാം. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയുടെ അവ്യക്തിഗത ബ്രഹ്മാവിഷ്കാരത്തിൽ എപ്പോഴും രണ്ട് വിപരീത ഘടകങ്ങളുണ്ട്, ജ്ഞാനവും അജ്ഞാനവും. അങ്ങയുടെ ബഹുവിധ ശക്തികൾ തീർച്ചയായും ഉണ്ടാകുന്നു, പക്ഷേ അവിഭജിതവും അവിഭജിതവും യഥാർത്ഥവും മാറ്റമില്ലാത്തതും അപരിമിതവും പരമാനന്ദപൂർണവുമായ അവ്യക്തിഗത ബ്രഹ്മം ഭൗതിക സൃഷ്ടിയുടെ കാരണമാകുന്നു. അതേ അവ്യക്തിഗത ബ്രഹ്മം അങ്ങ് തന്നെ ആകയാൽ ഞാൻ അങ്ങേക്ക് എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കും. ബാബ അപരിമിതരഹിതമായ അവ്യക്തിഗത ബ്രഹ്മം ഭഗവാൻ ഗോവിന്ദന്റെ അതീന്ദ്രിയ ശരീരത്തിന്റെ തേജസ്സാണെന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നു. പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ പരിമിതിയില്ലാത്ത ആ തേജസ്സിന്റെ വലയത്തിനുള്ളിൽ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട അസംഖ്യം ഗ്രഹങ്ങളോടുകൂടിയ എണ്ണമറ്റ ലോകങ്ങളുടെ എല്ലാ കാരണങ്ങളുടെയും കാരണം പരമോന്നത വ്യക്തിയാണെങ്കിലും അദ്ദേഹത്തിന്റെ ബ്രഹ്മം എന്നറിയപ്പെടുന്ന തേജസ്സാണ് ഭൗതിക സൃഷ്ടിയുടെ പെട്ടെന്നുള്ള കാരണം. അതിനാൽ ധ്രുവ മഹാരാജാവ് ഭഗവാന്റെ അവ്യക്തിഗത ഘടകത്തിന് തന്റെ ആദര പ്രണാമങ്ങൾ അർപ്പിച്ചു. ഈ അവ്യക്തിഗത ഘടകത്തെ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്ന ഒരുവിനെ ആധ്യാത്മിക ആനന്ദം എന്ന് ഇവിടെ വിവരിച്ചിട്ടുള്ള ബ്രഹ്മാനന്ദമാകും. പരമോന്നതനായ ഭഗവാന്റെ നിർവ്യക്തിഗത ഘടകം അല്ലെങ്കിൽ ബ്രഹ്മാവിഷ്കാരം ആവശ്യം വേണ്ട പുരോഗതി നേടിയിട്ടും ഭഗവാന്റെ വ്യക്തിഗത ഘടകങ്ങൾ അഥവാ ആധ്യാത്മിക ലോകത്തെ ശബളിമകൾ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത അവരെ ഉദ്ദേശിച്ചുള്ളതാണെന്ന് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂറും വിവരിച്ചിട്ടുണ്ട്. അത്തരം ഭക്തന്മാർ ജ്ഞാനമിശ്ര ഭക്തന്മാർ അല്ലെങ്കിൽ അനുഭവജ്ഞാനവുമായി കൂട്ടിക്കലർത്തിയ ഭക്തിത സേവനം ചെയ്യുന്ന ഭക്തന്മാർ എന്ന് വിളിക്കുന്നു. അവ്യക്തിഗത ബ്രഹ്മസാക്ഷാത്കാരം ആത്യന്തിക സത്യത്തിന്റെ ഭാഗികമായ ബോധ്യമായതിനാൽ ധ്രുവ മഹാരാജാവ് അവന്റെ ആദരപൂർണമായ നമസ്കാരങ്ങൾ അർപ്പിച്ചു. ഈ അവ്യക്തിഗത ബ്രഹ്മം ആത്യന്തിക പരമാർത്ഥത്തിന്റെ വിദൂര സാക്ഷാത്കാരമാണെന്ന് പറയപ്പെടുന്നു. ബ്രഹ്മം പ്രത്യക്ഷത്തിൽ ശക്തിശൂന്യമായാണ് പ്രകടമാകുന്നതെങ്കിലും വാസ്തവത്തിൽ ജ്ഞാനം അജ്ഞാനം എന്നീ തരംതിരിവുകൾക്ക് കീഴിൽ അതിന് വ്യത്യസ്ത ശക്തികളുണ്ട്. ഈ ശക്തികളുടെ പ്രവർത്തനത്താൽ തുടർച്ചയായി വിദ്യയും അവിദ്യയും ഉണ്ടാകും. വിദ്യയുടെയും അവിദ്യയുടെയും ഹൃദ്യമായ വിവരണം ഈശോപനിഷത്തിലുണ്ട്. അവിദ്യ അഥവാ അറിവിന്റെ അഭാവം മൂലം ഒരുവൻ ചില സമയങ്ങളിൽ പരമസത്യം ആത്യന്തികമായും അവ്യക്തിഗതമാണെന്ന് കരുതി അംഗീകരിക്കുമെന്ന് അതിൽ പറഞ്ഞു. പക്ഷേ വാസ്തവത്തിൽ അവ്യക്തിഗതവും വ്യക്തിഗതവുമായ സാക്ഷാത്കാരങ്ങൾ ഭക്തിത സേവനത്തിന്റെ പുരോഗതിയുടെ അനുപാതത്തിലാണ് വികസിക്കുന്നത്. ആരംഭത്തിൽ ഏതോ വിദൂരതയിൽ അവ്യക്തിഗത ആവിഷ്കാരമായി സാക്ഷാത്കരിക്കുന്ന ആത്യന്തിക സത്യത്തോട് നമ്മുടെ ഭക്തിയുടെ സേവനം വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ചിട്ട് നാം കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കും. അവിദ്യാശക്തിയുടെ അല്ലെങ്കിൽ മായയുടെ സ്വാധീനത്തിലുള്ള സാധാരണ ജനങ്ങൾ പൊതുവെ അറിവോ ഭക്തിയോ ഇല്ലാത്തവരാണ്. അല്പം പുരോഗതി നേടിയവനും അതുമൂലം ജ്ഞാനി എന്ന് വിളിക്കപ്പെടുന്നവനുമായ വ്യക്തി കൂടുതൽ പുരോഗതി ആർജിച്ചാലും
ഭക്തിയും അനുഭവജ്ഞാനവും കൂട്ടിക്കുഴയ്ക്കുന്ന ജ്ഞാനമിശ്ര ഭക്തന്റെ വിഭാഗത്തിലായിരിക്കും. കുറെ കൂടി പുരോഗതി നേടുമ്പോൾ ആത്യന്തിക സത്യം അനേകം ശക്തികളുള്ള ഒരു വ്യക്തിയാണെന്ന് അവന് ബോധ്യമാകും. ഉന്നതി പ്രാപിച്ച ഭക്തനെയും ഭഗവാനെയും അദ്ദേഹത്തിന്റെ സൃഷ്ടിശക്തികളെയും മനസ്സിലാക്കാൻ കഴിയും. പരമമായ പരമാർത്ഥത്തിന്റെ സൃഷ്ടിശക്തി അംഗീകരിച്ചാലുടൻ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ 6 ഐശ്വര്യങ്ങളും ഗ്രഹിക്കാനാകും. പിന്നെയും കൂടുതൽ പുരോഗമിക്കുന്ന ഭക്തന്മാർക്ക് പൂർണ്ണജ്ഞാനം കൈവരിക്കുന്നവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ മനസ്സിലാക്കാൻ കഴിയും. ആ തലത്തിൽ മാത്രമേ ഒരുവന് അതീന്ദ്രിയ പരമാനന്ദം പൂർണ്ണമായി ആസ്വദിക്കുവാൻ കഴിയൂ. ഇത് സംബന്ധിച്ച് വിശ്വനാഥ ചക്രവർത്തി താക്കൂർ ഒരു ഉദാഹരണം നൽകിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഒരുവൻ ഒരു നിശ്ചിത നഗരം ലക്ഷ്യം വെച്ച് നടക്കുകയായിരുന്നു. കുറെ ചെന്നപ്പോൾ അവൻ ദൂരെ നഗരം കണ്ടു. നഗരം കുറെ അകലെയാണെന്ന് മാത്രമേ അവനപ്പോൾ മനസ്സിലാവൂ. കുറെ കൂടി അടുത്തപ്പോൾ അവന് കെട്ടിടങ്ങളുടെ മട്ടുപ്പാവുകളും താഴികക്കുടങ്ങളും കൊടിക്കൂറകളും മറ്റും കാണാൻ കഴിയും. പക്ഷെ നഗരത്തിനുള്ളിൽ പ്രവേശിച്ചതും അവന് നിരവധി പാതകളും ഉദ്യാനങ്ങളും തടാകങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും ചന്തകളും കാണാൻ കഴിയും. വിൽപ്പനയും വാങ്ങലും കാണാൻ കഴിയും. സിനിമാശാലകളും നൃത്തങ്ങളും ആഘോഷങ്ങളും കാണാൻ കഴിയും. അതോടെ നഗരം എന്നാൽ എന്താണെന്ന് അവന് മനസ്സിലായി. അവന് സംതൃപ്തിയുമായി. അതുപോലെ ലക്ഷ്യത്തിനുള്ളിൽ പ്രവേശിച്ചു കഴിയുമ്പോഴേ യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലാക്കാനും അനുഭവിക്കുവാനും കഴിയൂ. ജയ. മേരെ സ്വാമി 17. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്യാശിഷോ ഹി ഭഗവസ്തവ പാദപദ്മാ മാശിസ്തുതാനുഭജതാ പുരുഷാർത്ഥമൂർത്തിഃ. അപ്യേവമാര്യ ഭഗവാൻ പരിപാതി ദീനാൻ വാശ്രേവ വത്സകമനുഗ്രഹ കാതരോസ്മാൻ. സത്യാശിഷോ ഹി ഭഗവാസ്തവ പാദപദ്മാ മാശിസ്തുതാനുഭജതാ പുരുഷാർത്ഥമൂർത്തിഃ. അപ്യേവമാര്യ ഭഗവാൻ പരിപാതി ദീനാൻ വാശ്രേവ വത്സകമനുഗ്രഹ കാതരോസ്മാൻ. എന്റെ ഭഗവാനെ, അല്ലയോ പരമോന്നതനായ ഭഗവാനെ, അങ്ങ് സർവ അനുഗ്രഹങ്ങളുടെയും അത്യുന്നത മൂർത്തരൂപമാകുന്നു. അതിനാൽ മറ്റൊരാഗ്രഹവുമില്ലാത്ത അങ്ങയുടെ ഭക്തി സേവനത്തിൽ എന്നും തുടരുകയും അവിടുത്തെ പാതാരവിന്ദങ്ങളെ ആരാധിക്കുകയും ചെയ്യുന്നത് ഒരുവനെ സംബന്ധിച്ച് ഒരു രാജാവായി തീരുകയോ രാജ്യം ഭരിക്കുകയോ ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ നേട്ടം. അതാണ് അങ്ങയുടെ പാദപത്മങ്ങളെ ആരാധിക്കുന്നതിൽ കിട്ടുന്ന അനുഗ്രഹം. എന്നെ പോലെ അജ്ഞരായ ഭക്തന്മാർക്ക് അങ്ങ് അകാരണമായ കാരുണ്യമുള്ള പരിപാലകനാണ്. പുതിയതായി ജനിച്ച സ്വന്തം കിടാവിനെ പാലും ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷണം നൽകി പരിപാലിക്കുന്ന പശുവിനെ പോലെ ധ്രുവ മഹാരാജാവിന് സ്വന്തം ഭക്തി സേവനത്തിന്റെ ന്യൂനത അറിയാമായിരുന്നു. പരിശുദ്ധമായ ഭക്തി സേവനം ഭൗതിക രൂപമില്ലാത്തതും അഭ്യൂഹങ്ങളുടെ മറയില്ലാത്തതും ഫലേച്ഛാരഹിതവുമായിരിക്കണം. പരിശുദ്ധ ഭക്തി സേവനം അതിനാൽ ഹേതുരഹിതമെന്ന് അർത്ഥമുള്ള അഹേതുകി എന്ന് വിളിക്കുന്നു. പിതാവിന്റെ രാജ്യം കിട്ടണമെന്ന ലക്ഷ്യത്തോടെയാണ് താൻ ഭക്തി സേവനത്താൽ ഭഗവാനെ ആരാധിക്കുവാൻ വന്നതെന്ന് ധ്രുവ മഹാരാജാവിന് ബോധ്യമുണ്ടായിരുന്നു. അത്തരം മായം കലർന്ന ഭക്തിയുള്ള ഒരുവന് പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ മുഖാമുഖം കാണാൻ കഴിയുന്നതല്ല. എന്നിട്ടും തനിക്ക് ദർശനം നൽകിയ ഭഗവാന്റെ അഹേതുകമായ കാരുണ്യത്തിൽ അവനെ അകമഴിഞ്ഞ ചാരിതാർത്ഥ്യം. ഭഗവാൻ അത്രയേറെ കൃപാലുവാകിയാൽ അജ്ഞത മൂലം ഭൗതിക നേട്ടങ്ങൾ ഇച്ഛിക്കുന്ന ഭക്തന്റെ ആഗ്രഹങ്ങൾ സഫലമായി കൊടുക്കുക മാത്രമല്ല, ഒരു പശു പുതിയതായി പിറന്ന അതിന്റെ കിടാവിനെ പാൽ നൽകി സംരക്ഷിക്കുന്നത് പോലെ ഭക്തനെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. നിരന്തരം സേവനത്തിൽ മുഴുകുന്ന ഭക്തന് ഭഗവാൻ ബുദ്ധി നൽകുമെന്നും അതിനാൽ അവന് ഭഗവാനെ സമീപിക്കുവാൻ കഴിയുമെന്നും ഭഗവത്ഗീതയിൽ പറയും. ഒരു ഭക്തൻ തന്റെ ഭക്തിത സേവനത്തിൽ വളരെ ആത്മാർത്ഥതയുള്ളവനായിരിക്കണം.
അപ്പോൾ തെറ്റുകൾ സംഭവിച്ചാൽ പോലും കൃഷ്ണൻ അവന് മാർഗനിർദ്ദേശം നൽകുകയും ക്രമേണ ഭക്തിത സേവനത്തിന്റെ അത്യുന്നത തലത്തിലേക്ക് ഉയർത്തുകയും ചെയ്യും. ഭഗവാൻ ഇവിടെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന അർത്ഥമുള്ള പുരുഷാർത്ഥമൂർത്തി എന്ന് ധ്രുവ രാജാവിനാൽ അഭിസംബോധന ചെയ്തു. ഒരു പ്രത്യേക തരത്തിലുള്ള ധാർമ്മിക തത്വങ്ങളുടെ പാലനം അല്ലെങ്കിൽ ഭൗതിക അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള ഈശ്വര ആരാധന എന്നൊക്കെയാണ് പൊതുവെ പുരുഷാർത്ഥം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ഇന്ദ്രിയ സംതൃപ്തി ഉദ്ദേശിച്ചുള്ളതാണ്. അതുപോലെ എത്ര ശ്രമിച്ചിട്ടും ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി സംതൃപ്തമാക്കാൻ കഴിയാതെ നിരാശരാകുമ്പോൾ ചിലർ ഭൗതികത്തിൽ നിന്നും മോചനം വെച്ചു. ഈ പ്രവൃത്തികളെ പൊതുവെ പുരുഷാർത്ഥം എന്ന് വിളിക്കാറുണ്ട്. പക്ഷേ പരമദിവ്യപുരുഷനായ ഭഗവാനെ മനസ്സിലാക്കുക എന്നതാണ് വാസ്തവത്തിൽ ആത്യന്തിക ലക്ഷ്യം. ഇതിനെ പഞ്ചമ പുരുഷാർത്ഥം, ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്ന് വിളിക്കും. ആയതിനാൽ ഭൗതിക സമ്പത്ത്, ജനസമ്മിതി, നല്ല ഭാര്യ തുടങ്ങിയതൊന്നും പരമദിവ്യപുരുഷനോട് ആവശ്യപ്പെടരുതെന്ന് ചൈതന്യ മഹാപ്രഭു നമ്മളെ പഠിപ്പിച്ചിരിക്കും. ഒരുവൻ ഭഗവാനെ നിഷ്കപടമായി പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ഭക്തി സേവനത്തിൽ നിരന്തരം ഒഴുകുകയും ചെയ്യണം. ധ്രുവ മഹാരാജാവ് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള സ്വന്തം ആഗ്രഹത്തെ പറ്റി ബോധവാനായിരുന്നിട്ടും തെറ്റായി നയിക്കപ്പെടാതിരിക്കുവാൻ, അഥവാ ഭക്തി സേവനത്തിന്റെ പാതയിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കാൻ ഭഗവാന്റെ സംരക്ഷണം ചെയ്തു. 18ാമത്തെ കൂടി നോക്കാം, പിന്നീട് ഭഗവാനാണ് സംസാരിക്കുന്നത്. മൈത്രേയ വാച അതാ വിഷ്ണുദയേവം വൈ സംസൽകൽപേന ധീമതാ ത്യാനുരക്തോ ഭഗവാൻ പ്രതിനന്ദ്യോതമബ്രവീത്. മൈത്രേയ വാച അതാ വിഷ്ണുദയേവം വൈ സത്സങ്കൽപേന ധീമതാ ധ്യാനുരുക്തോ ഭഗവാൻ പ്രതിനന്ദ്യേതമബ്രവീത്. ആ മുനി മൈത്രേയൻ തുടർന്നു, എന്റെ പ്രിയപ്പെട്ട വിതുര, ഹൃദയത്തിൽ നല്ല ലക്ഷ്യങ്ങളുള്ള ധ്രുവ മഹാരാജാവ് അവന്റെ പ്രാർത്ഥന അവസാനിപ്പിച്ചപ്പോൾ പരമോന്നതനായ ഭഗവാൻ ഭക്തന്മാരോടും സേവകന്മാരോടും പരമദയാലുവായ പരമദിവ്യപുരുഷൻ അവനെ അഭിനന്ദിച്ചിട്ട് താഴെ കൊടുത്തിട്ടുള്ള പോലെ സംസാരിച്ചു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷ പത്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാരം ഭംഗും ലംഘേതി യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ നിധിനാമിനി. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലയേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ഹരേ കൃഷ്ണ. ഈ ശ്ലോകത്തിൽ 15ാമത്തെ ശ്ലോകത്തിലും ധ്രുവ മഹാരാജാവ് ഭഗവാന്റെ ആ മഹാത്മ്യങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഷഡൈശ്വര്യങ്ങളാലും പൂർണ്ണമായിട്ടുള്ളതാണ് ഭഗവാൻ. അല്ലെ, ഭഗവാൻ എന്ന വാക്കിൽ തന്നെ അർത്ഥം ഷഡൈശ്വര്യങ്ങളാൽ സമ്പൂർണ്ണമായവൻ. അതുപോലെ തന്നെ പറയുന്നു, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനുമാണ്, ശാശ്വതമായിട്ടുള്ള യജമാനുമാണ് ഭഗവാൻ. ഈ ത്രിഗുണങ്ങൾക്കും അധിപനായിട്ടുള്ളതാണ്, അതിനു മുകളിലായിട്ടുള്ള ത്രിഗുണങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നതല്ല. അല്ലെ, നമ്മൾക്കുള്ള ബദ്ധ ജീവാത്മാക്കളാണ് ത്രിഗുണങ്ങളുടെ അധീനതയിൽ പെട്ടുപോയിട്ടുള്ളത്. ഭഗവാൻ അതിനു മുകളിലായിട്ടുള്ളതാണ്. ഭഗവാന്റെ നേതൃത്വത്തിൽ ഭൗതിക പ്രകൃതിയുടെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ത്രിഗുണങ്ങളുടെ പ്രവർത്തനം. വിഷ്ണു എല്ലാറ്റിന്റെയും പരിപാലകൻ. അല്ലെ, സൃഷ്ടി സ്ഥിതി സംഹാരം, സൃഷ്ടി ബ്രഹ്മാവും സ്ഥിതി
വിഷ്ണു, പരിപാലനം എന്ന് പറയുന്നത് വിഷ്ണുവും സംഹാരം എന്ന് പറയുന്നത് ശിവനുമാണ് അല്ലെ. അപ്പൊ അതില് എല്ലാറ്റിന്റെയും സംരക്ഷകൻ, പരിപാലകൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. അങ്ങ് എല്ലാ ലോകങ്ങളെയും എല്ലാറ്റിന്റെയും പരിപാലകനും അതേസമയം എല്ലാറ്റിൽ നിന്നും പകർന്നു നിൽക്കുന്നതും എല്ലാ യത്നഫലങ്ങളുടെയും ആസ്വാദകനുമാണ് പഠിച്ചിട്ടെ. ഭക്താരാം യത്നതപസാം സർവ്വലോകം, എല്ലാ യത്നങ്ങളുടെയും ഭോക്താവ്, പരമാസ്വാദകൻ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ഇവിടെ പ്രഭുപാദർ പറയുന്നു, പ്രഭു മഹാരാജാവ് ശ്ലോകത്തിലൂടെ ഭഗവാനും സാധാരണ ജീവാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ച് പറഞ്ഞു. രണ്ടും രണ്ടാണ് അല്ലെ, ഒന്നല്ല. ജീവാത്മാവും പരമാത്മാവും ഒന്നാണ് എന്നാണ് പൊതുവെ എല്ലാവരും പറഞ്ഞത്. രണ്ടും രണ്ട് തന്നെയാണ്. ഭഗവാന്റെ അംശമാണ്, എന്നാൽ ഒരിക്കലും നമ്മള് ഭഗവാനല്ല അല്ലെ. ശങ്കരാചാര്യർ അതാണ് അദ്വൈത സിദ്ധാന്തം കൊണ്ടുവന്നത്. മായാവാദം നമ്മളും ഭഗവാനും എല്ലാം ഒന്ന് തന്നെയാണ്. ഞാനും നാരായണൻ, നീ നാരായണൻ, എല്ലാവരും നാരായണൻ. മായാവാദി ശ്രീ ചൈതന്യ മഹാപ്രഭു അതിനെ തിരുത്തുകയുണ്ടായില്ലേ. പ്രകാശാനന്ദ സരസ്വതിയും അദ്ദേഹത്തിന്റെ 60,000-ത്തിലധികം വരുന്ന ശിഷ്യന്മാർ ഈ മായാവാദികളൊക്കെ കൃഷ്ണഭക്തന്മാരാക്കി മാറ്റിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് മായാവാദി സന്യാസി സന്യാസം സ്വീകരിക്കുന്നത്. സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ്. അപ്പൊ ആ ശങ്കരാചാര്യര് അത് ഭഗവാന്റെ തന്നെ നിർദ്ദേശപ്രകാരമാണ് ശങ്കരാചാര്യരായിട്ട് വന്നിട്ടുള്ളത്. ശിവൻ തന്നെയാണ് മഹാദേവനോട് ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ് നീ അദ്വൈത സിദ്ധാന്തം. ബുദ്ധ മൃഗങ്ങളെയൊക്കെ കശാപ്പ് ചെയ്യുന്ന യത്നത്തിന്റെ പേരിൽ മൃഗങ്ങളെയൊക്കെ കശാപ്പ് ചെയ്യുന്നത് നിർത്തലാക്കാനായിട്ട് ഭഗവാൻ തന്നെ ശ്രീബുദ്ധനായിട്ട് വരുന്നുണ്ടായി. ശ്രീബുദ്ധനായിട്ട് വന്നിട്ട് ഭഗവാൻ നിങ്ങൾ യത്നങ്ങളൊന്നും അനുഷ്ഠിക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് അതിനെയൊക്കെ തടയുകയുണ്ടായി. ഞാൻ പറയുന്നത് മാത്രം അനുസരിച്ച് ഭഗവാൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് ശ്രീബുദ്ധൻ അങ്ങനെ പറയുന്നുണ്ടായി. പിന്നീട് അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിക്കുവാനായിട്ട് ഭഗവാൻ തന്നെ ആവശ്യപ്പെട്ട വേദം മഹാദേവൻ വരികയുണ്ടായി ശങ്കരാചാര്യരായിട്ട്. അപ്പൊ അതിൽ നിന്നും നല്ലത് തിരഞ്ഞെടുക്കുന്ന ആൾക്കാരെ കണ്ടുപിടിക്കാനായിട്ടാണ്. മായാവാദത്തെ അനുകൂലിക്കുന്നവർ അതിന്റെ പിന്നാലെ അല്ല, എന്നാൽ മായാവിദ്വാന്തം തെറ്റാണെന്നും നമ്മളും ഭഗവാനും ഒന്നുമല്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുന്നവർ അവർക്ക് വഴി കാണിക്കുവാനായിട്ട് ഇങ്ങനെ വരും അല്ലെ. ഇന്നുമുണ്ട് മായാവാദ ശാസ്ത്രത്തെ പിന്തുടരുന്ന മായാവാദ തത്വത്തെ പിന്തുടരുന്നത്. ഭഗവാൻ ലീലകളാടിയുള്ള വൃന്ദാവനത്തിൽ പോലും മായാവാദികളുണ്ട്. അവർക്ക് ആശ്രമങ്ങളിട്ട് അവർക്ക് കുറെ സ്ഥാപനങ്ങളൊക്കെ. അപ്പൊ അവര് പറയുന്നത് നമ്മളും ഭഗവാനും എല്ലാം ഒന്നല്ലേ, നമ്മളും ഭഗവാനാണ്. അപ്പൊ അങ്ങനെ അപ്പൊ അതിനെയൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പിന്നീട് മധ്വാചാര്യരുടെ സാക്ഷാൽ വായുദേവൻ തന്നെ മധ്വാചാര്യരായിട്ട് വരുന്നുണ്ടായി. ദ്വൈത സിദ്ധാന്തം നമ്മളും ഭഗവാനും രണ്ടും രണ്ടാണ്, രണ്ടും ഒന്നല്ല എന്നുള്ള വാദം ദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിക്കുകയുണ്ടായി. പിന്നീട് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വരികയും അല്ലെ ആ ചിന്ത്യ ഭേദ അഭേദ തത്വം പ്രചരിപ്പിക്കുകയുണ്ടായി. നമ്മള് അതേസമയം ഭഗവാനുമായിട്ട് ഒന്നാണ് താനും, എന്നാൽ ഒന്നല്ല താനും, രണ്ടും രണ്ടാണ് താനും അല്ലെ. ഗുണത്തില് ഭഗവാനും നമ്മളും ഒന്നാണ്, എന്നാൽ അളവില് വ്യത്യാസം. ഭഗവാൻ വിഭുവാണ്, നമ്മള് അണുവാണ്. ഭഗവാൻ പരമാത്മാവും സച്ചിദാനന്ദമയനാണ്, ജീവാത്മാവും സച്ചിദാനന്ദ. പരമാത്മാവിന്റെ ഭാഗം തന്നെയാണ് ജീവാത്മാവ്. അത് ശാശ്വതമായിട്ടുള്ളതാണ്. ആത്മാവ് സച്ചിദാനന്ദമയമാണ്, അതിനെ നശിപ്പിക്കുവാൻ കഴിയില്ല. നമ്മൾ ഭഗവത്ഗീത തന്നെ പഠിക്കും അല്ലെ. അത് വിചാരിച്ച് നമ്മൾ ഭഗവാനാകും. അതിന് ചൈതന്യ മഹാപ്രഭു ഉദാഹരണം അല്ലെ, നമ്മൾ കുറെ ഉദാഹരണങ്ങൾ പഠിക്കുന്നുണ്ട്. സമുദ്രത്തിലെ ജലത്തിന് ഉപ്പുരസം അല്ലെ, ഇത് നമ്മൾ അല്പം കയ്യിലെടുത്ത് തിരിച്ചു നോക്കിയാൽ അതിനും ഉപ്പുരസം തന്നെ. നമ്മുടെ കയ്യിലുള്ളത് ഒരിക്കലും സമുദ്രമാവില്ല അല്ലെ, അത് അല്പം മാത്രം, അണു മാത്രം. ഭഗവാൻ എന്ന് പറയുന്നത് സമുദ്രം പോലെയാണ്, വിഭുവാണ്.
ഇപ്പൊ ക്വാളിറ്റിയിൽ ഒരുപോലെയാണ്, എന്നാൽ ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം. എങ്കിലും നമ്മൾ ഭഗവാനാവില്ല അല്ലെ. ഭഗവാൻ ഷഡൈശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുള്ളതാണ്. ജീവാത്മാക്കൾക്ക് എന്നാല് എല്ലാ ഗുണങ്ങളും പൂർണ്ണമായിട്ടുള്ള ആരും തന്നെ ഇല്ല. ചിലർക്ക് ഒരു ഗുണം കൂടുതലായിട്ട് കാണാം, എന്നാൽ എല്ലാ ഗുണങ്ങളും പൂർണ്ണമായിട്ടുമുള്ളത് പരമദിവ്യത്വ കൃഷ്ണനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ തന്നെ വിസ്തരണമായിട്ടുള്ള വിഷ്ണുവിന് പോലും ആ ഷഡൈശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുള്ള ആ 64 ഗുണങ്ങളും പൂർണ്ണമായിട്ടില്ല. ഷഡൈശ്വര്യങ്ങളുണ്ട്, എന്നാൽ 4 ഗുണങ്ങള് ഭഗവാനെ കൂടുതലായിട്ട്. അതുപോലെ ശിവനായാലും ഇപ്പോ എല്ലാം പൂർണ്ണമായിട്ടുള്ളത് ഭഗവാന് മാത്രം. ശ്രീകൃഷ്ണ ഭഗവാന്റെ വിസ്തരണങ്ങളായിട്ട് പിന്നീട് എല്ലാം വരുന്നു. എന്നാല് 4 ഗുണങ്ങൾ: രൂപമാതിരി, വേണുമാതിരി, ഭക്തമാതിരി, അല്ലെ, ഇതൊക്കെ ശ്രീകൃഷ്ണ ഭഗവാന് മാത്രമേ. വിഷ്ണു ഐശ്വര്യഭാവത്തിലാണ്. ഇവിടെ പറഞ്ഞു വരുന്നത്, ധ്രുവമഹാരാജാവ് പറയുന്നു, ജീവാത്മാക്കളും പരമാത്മാവും ഒന്നല്ല, രണ്ടും രണ്ടാണ്. ഭഗവാനും നമ്മളും ഒന്നല്ല എന്നുള്ള കാര്യം ഇവിടെ പ്രസ്താവിക്കുന്നു. ഭഗവാൻ ശാശ്വതമായ സ്വതന്ത്രനാണ്. അദ്ദേഹം ഈ ഭൗതിക ലോകത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ പോലും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബന്ധിതരാകുന്നില്ല. അതിനാൽ അദ്ദേഹം ത്രിഗുണങ്ങളുടെ യജമാൻ എന്ന അർത്ഥം വരുന്ന ത്രിഅധീശൻ എന്ന് അറിയപ്പെടുന്നു. ഭഗവാനെ ത്രിഅധീശൻ എന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നു. അതുകൊണ്ടാണ് ത്രിഗുണങ്ങൾക്കും അതീതനായിട്ടുള്ളവൻ. ത്രിഗുണങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല, ത്രിഗുണങ്ങളുടെ യജമാനാണ്. ദേവീഹേഷ ഗുണമയി മമ മായാതിരുത്തെ എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞു. എല്ലാ ജീവസ്തുക്കളും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബന്ധിതരാണ്. ഭഗവാന്റെ ബാഹ്യശക്തി വളരെ ശക്തമാണെങ്കിലും അദ്ദേഹം ത്രിഗുണങ്ങളുടെ യജമാനാകിയാൽ എല്ലായ്പ്പോഴും അവയുടെ പ്രവർത്തന പ്രതിപത്തിൽ നിന്നും സ്വതന്ത്രനാണ്. അതിനാൽ ഈശോപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം മാലിന്യരഹിതനാണ്. ഭൗതിക ലോകത്തിന്റെ മാലിന്യം ഭഗവാനെ ബാധിക്കില്ല. എന്നാൽ നെറികെട്ട അവരും വിഡ്ഢികളും തന്റെ പരമഭാവം മനസ്സിലാക്കാതെ തന്നെ വെറുതെ ഒരു സാധാരണ മനുഷ്യജീവിയായി കണക്കാക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞു. അവചാനന്തി മാമൂടാ മാനുഷ്യൻ തരുമാസ്. അല്ലെ, മൂടന്മാരായിട്ടുള്ള വ്യക്തികള് ആണ് ഭഗവാൻ ഏത് രൂപത്തിൽ വേണമെങ്കിലും അവതരിക്കാം. എന്നാൽ മനുഷ്യരൂപത്തിൽ ഭഗവാനെ അവതരിക്കുമ്പോഴേ അത് സാധാരണ മനുഷ്യനാണെന്ന് കണക്കാക്കുന്നത് മൂടന്മാരായിട്ടുള്ള വ്യക്തികളാണെന്ന്. അദ്ദേഹത്തിന്റെ എപ്പോഴുമുള്ള അതീന്ദ്രിയ സ്ഥിതിയാണ് പരംഭാവം പരമശം. പ്രത്യേക മാലിന്യത്തിനെ അദ്ദേഹത്തെ ബാധിക്കാനാവില്ല. ഒരു ജീവസത്തെ എപ്പോഴും അന്ധകാരത്തിലായിരിക്കും എന്നതാണ് ജീവസത്തെയും ഭഗവാനും തമ്മിലുള്ള മറ്റൊരു പ്രധാന വ്യത്യാസം. ജീവസത്ത സത്വഗുണത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ പോലും അവന് അജ്ഞാതമായ മറ്റു പല കാര്യങ്ങളുമുണ്ട്. പക്ഷെ പരമദൈവത്വ പുരുഷനായ ഭഗവാന്റെ കാര്യം അങ്ങനെയല്ല. അദ്ദേഹത്തിന് ഭൂതവും വർത്തമാനവും ഭാവിയും ഓരോരുത്തരുടെ ഹൃദയത്തിൽ സംഭവിക്കുന്നത് പോലും അറിയാൻ കഴിയും. ഭഗവത്ഗീതയുടെ വേദാഹം സമീതാനി എന്ന് സ്ഥിരീകരിച്ചു. ഭഗവാൻ എല്ലാ കാര്യങ്ങളും അറിയാം, അല്ലെ. കഴിഞ്ഞതിനെ കുറിച്ച്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചിട്ടും നാളെ വരാൻ പോകുന്നതിനെ കുറിച്ചൊക്കെ ഭഗവാൻ അറിയാം. നമ്മൾ കഴിഞ്ഞതറിയാം, അല്ലെ. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് നാളത്തെ എന്താണെന്ന് നമുക്കറിയില്ല, അല്ലെ. ഭാവിയുള്ളത്, അല്ലെ. അതറിയാനാണ് നമ്മൾ ജ്യോത്സ്യന്മാരെടുത്തൊക്കെ അവരൊരു ഏകദേശ കണക്കൊക്കെ വെച്ചിട്ട് പറയും, അല്ലെ. അതിന്റെ പിന്നാലെ പിന്നീട് പരക്കം വഹിച്ചു, അല്ലെ. ഭഗവാൻ ഇതിനെല്ലാം കുറിച്ചും അറിയാം, അല്ലെ. ഭഗവാന്റെ അടുത്ത് പോയാൽ മതി, നമ്മളങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മഫലങ്ങൾ നമ്മൾ അനുഭവിച്ചേ മതിയാകും, അല്ലെ. അത് എന്ത് തന്നെ ആയാലും, മോശമായാലും നല്ലതായാലും ഒക്കെ അനുഭവിച്ചേ മതി. എന്നാൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അതിന്റെ തോത് കുറച്ച് മോശകാര്യങ്ങളാണെങ്കിൽ, അല്ലെ, നമ്മൾ നേരത്തെ പഠിച്ചു, ഭക്തന്മാരുടെ പ്രത്യേക കാരുണ്യം കാണിക്കുന്നു. ഭഗവാൻ അവരുടെ കർമ്മഫലങ്ങളൊക്കെ കുറച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് തന്നെ അനുഭവിച്ചിട്ട് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ ഈ ഭൗതികമായിട്ടുള്ള യാതൊന്നും ഭഗവാനെ ബാധിക്കുന്നതല്ല, അല്ലെ. നിർഗുണൻ എന്ന് ഭഗവാൻ പറയുന്നത് ഭൗതിക ഗുണങ്ങൾ ഇല്ലാത്തവൻ എന്നുള്ളതാണ്. മായാവാദികൾ പറയും ഭഗവാനും ഗുണമൊന്നുമില്ല, അതുകൊണ്ട് ഭഗവാനെ നിർഗുണൻ. അങ്ങനെയല്ല, ഭൗതിക ഗുണങ്ങളില്ലാത്തവൻ. ഭഗവാന്റെ എല്ലാം അതീന്ദ്രിയമായിട്ടുള്ള ഗുണങ്ങളാണ് ഭൗതികമായിട്ടുള്ള ഗുണങ്ങൾ.
ഇപ്പൊ ബ്രഹ്മവാദികളെ കുറിച്ച് പറയുന്നു അല്ലെ. ഈ ബ്രഹ്മമൊക്കെ ഭഗവാനിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. നമ്മൾ പഠിച്ചു ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനേതി ശബ്ദതി. ഭഗവാനിൽ നിന്നാണ് പരമാത്മാവും ബ്രഹ്മവും ഒക്കെയുള്ള എല്ലാറ്റിന്റെയും സ്രോതസ് ഉറവിടം എന്ന് പറയുന്നത് ഭഗവാനാണ്. അങ്ങയുടെ അവ്യക്തിഗത ബ്രഹ്മാവിഷ്കാരത്തിൽ എപ്പോഴും രണ്ട് വിപരീത ജ്ഞാനവും അജ്ഞാനവും അങ്ങയുടെ ബഹുവിധ ശക്തികൾ തുടർച്ചയായി ഉണ്ടാകും. പക്ഷെ അവിഭജിതവും യഥാർത്ഥവും മാറ്റമില്ലാതും അപരിതവുമായ പരമാനന്ദപൂർണമായ അവ്യക്തിഗത ബ്രഹ്മം ഭൗതിക സൃഷ്ടിയുടെ കാരണം അതേ അവ്യക്തിഗത ബ്രഹ്മം അങ്ങ് തന്നെ ആകിയാൽ ഞാൻ അങ്ങേക്ക് എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. പരിമിതമായ വ്യക്തിഗത ബ്രഹ്മം ഭഗവാന്റെ ഗോവിന്ദന്റെ അതീന്ദ്രിയ തേജസ് ശരീരത്തിന്റെ തേജസ്സാണെന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നു. പരമദേവദുഷനായ ഭഗവാന്റെ പരിമിതിയില്ലാത്ത ആ തേജസ്സിന്റെ വലയത്തിനുള്ള വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട അസംഖ്യ ഗ്രഹങ്ങളോടുകൂടി എണ്ണമറ്റ ലോകങ്ങളുടെ എല്ലാ കാരണങ്ങളുടെയും കാരണം പരമോന്നത വ്യക്തിയാണെങ്കിലും അദ്ദേഹത്തിന്റെ ബ്രഹ്മം എന്നറിയപ്പെടുന്ന തേജസ്സാണ് ഭൗതിക സൃഷ്ടിയുടെ പെട്ടെന്നുള്ള കാരണം. അതിനാൽ ബ്രഹ്മരാജ ഭഗവാന്റെ അവ്യക്തിഗത തന്റെ നാദര പ്രഭാവങ്ങൾ അർപ്പിക്കുന്നു. ബ്രഹ്മസേനയിൽ പറയുന്നു ശരാ പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതി ഗോവിന്ദ കാരണഭൂതനായിട്ടുള്ളത്. പ്രവാചകർ പറഞ്ഞു ഉന്നതി പ്രാപിച്ച ഭക്തൻ ഭഗവാനെയും അദ്ദേഹത്തിന്റെ സൃഷ്ടിശക്തികളെയും മനസ്സിലാക്കാൻ കഴിയും. പരമമായ പരമാർത്ഥത്തിന്റെ സൃഷ്ടിശക്തി അംഗീകരിച്ചാൽ പരമദൈവപുരുഷനായ ഭഗവാന്റെ 6 ഐശ്വര്യങ്ങളും പിന്നെയും കൂടുതൽ പുരോഗമിക്കുന്ന ഭക്തന്മാർക്ക് പൂർണ്ണ ജ്ഞാനം കൈവരിക്കുന്നവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ മനസ്സിലാക്കാൻ കഴിവ് കിട്ടും. ആ തലത്തിൽ മാത്രമേ ഒരുവനെ അതീന്ദ്രിയ പരമാനന്ദ പൂർണ്ണമായി ആസ്വദിക്കുവാൻ കഴിയും. സംബന്ധിച്ച് വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ഉദാഹരണം നൽകുന്നത് ഇങ്ങനെയാണ്. ഒരുവൻ ഒരു നിശ്ചിത നഗരം ലക്ഷ്യം വെച്ച് നടക്കുകയായിരുന്നു. കുറെ ചെന്നപ്പോൾ അവൻ ദൂരെ ഒരു നഗരം കണ്ടു. നഗരം കുറെ കൂടി അകലെയാണെന്ന് മാത്രമേ അവനപ്പോൾ മനസ്സിലായൂ. കുറെ കൂടി അടുത്തപ്പോൾ അവൻ കെട്ടിടങ്ങളും മട്ടുപ്പാവുകളും താഴെക്കുടങ്ങളും കൊടിക്കൂറകളും മറ്റും കാണാൻ കഴിഞ്ഞു. പക്ഷെ നഗരത്തിനുള്ള പ്രവേശത്തും അവന് നിരവധി പാതകളും ഉദ്യാനങ്ങളും തടാകങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും ചന്തകളും കാണാൻ കഴിഞ്ഞു. വിൽപ്പനയും വാങ്ങലും കാണാൻ കഴിഞ്ഞു. സിനിമാശാലകളും നൃത്തങ്ങളും ആഘോഷങ്ങളും കാണാൻ. അതോടെ നഗരം എന്നാൽ എന്താണെന്ന് അവന് മനസ്സിലായി. അവന് സംതൃപ്തിയുമായി. അതുപോലെ ലക്ഷ്യത്തിനുള്ള പ്രവേശിച്ചു കഴിയുമ്പോൾ യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലാക്കാനും അനുഭവിക്കുവാനും കഴിയും. ഭഗവാനെ മനസ്സിലാക്കാൻ ഭക്തിയുടെ സേവനത്തിലൂടെയേ കഴിയുന്നു. നിരീശ്വരവാദികളും മായാവാദികളൊക്കെ അതിന്റെ അടുത്ത് പോലും വരാതെ അവർ പറയുന്നതു ഭഗവാനില്ല അല്ലെ, ഭഗവാൻ എന്ന രൂപമില്ല അല്ലെ, ഭഗവാൻ എന്നൊന്നുമില്ല നിരീശ്വരവാദികൾ അവർ പറയും. എന്നാൽ ഭക്തിയാമാമ വിജാനാതി ഭക്തിയുടെ സേവനത്തിലെ കൂടി മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ ഇവിടെ ഒരു ഉദാഹരണം പറയുന്നു. ഒരു നഗരമുണ്ട്, അത് ദൂരെ നിന്ന് നോക്കുമ്പോൾ കാണാം. അത് എന്നാൽ അടുത്ത് പോയി നോക്കുമ്പോഴാണ് അതിൽ ഓരോരോ കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞു. അതുപോലെ ലക്ഷ്യത്തിനുള്ളിൽ പ്രവേശിച്ചു കഴിയുമ്പോൾ യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലാക്കാനും അനുഭവിക്കുവാനും കഴിയും. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് അവർക്ക് ഭഗവാന്റെ ലീലകളൊക്കെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഗോസ്വാമിമാരെ കുറിച്ചൊക്കെ പറയുമ്പോൾ രൂപ ഗോസ്വാമിയൊക്കെ ഭഗവാന്റെ ലീലകളൊക്കെ ആസ്വദിച്ചിട്ടാണ് ഗോസ്വാമിമാർ. അവരൊക്കെ പൂർണ്ണമായിട്ടും ഭഗവാനിൽ തന്നെ മനസ്സിലാക്കി അവർക്ക് സദാസമയവും ഭഗവാന്റെ ലീലകളൊക്കെ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ എന്റെ ഭഗവാനെ അല്ലയോ പരമോന്നതനായ ഭഗവാനെ, അങ്ങ് സർവാനുഗ്രഹങ്ങളുടെയും അത്യുന്നത ഉത്തരവും അതിനാൽ മറ്റൊരു അനുഗ്രഹവും ഇല്ലാതെ അങ്ങയുടെ ഭക്തി സേവനത്തിന്റെ നിർദ്ദേശിക്കും അവിടുത്തെ പാതാരബന്ധങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നത് ഒരുവൻ സംബന്ധിച്ചു ഒരു രാജാവായി തീരുകയും രാജ്യം ഭരിക്കുകയും ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള നേട്ടമാണ്. ഭഗവാന്റെ ഭക്തനായിട്ട് ഭക്തി സേവനങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പദവി എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും വലിയ സേവനം എന്ന് പറയുന്നത്. രാജാവാകുന്നയോ രാജ്യം ഭരിക്കുന്നതിനേക്കാളൊക്കെ ഉപരിയായിട്ടുള്ളതാണ് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത്. അതാണ് അങ്ങയുടെ പാദപത്മങ്ങൾ ആരാധിക്കുന്നത്. എന്നെ പോലെ അജ്ഞരായ ഭക്തന്മാർക്ക് അങ്ങ് അകാരണമായ കാരുണ്യമുള്ള പരിപാലകനായി പുതുതായി ജനിച്ച് സ്വന്തം കിടാവിനെ പാലും ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷണം നൽകി പരിപാലിക്കുന്ന പശുവിനെ പോലെ പശുക്കുട്ടിയെ
അത് ജനിച്ച ഉടനെ തന്നെ അതിന്റെ അമ്മ പശു പാലൊക്കെ നൽകിയിട്ട് സംരക്ഷണം നൽകുന്നുണ്ട്. അപ്പൊ അതുപോലെ ഭഗവാൻ അത്രയും കാരുണ്യവാനാണ്. ധ്രുവ മഹാരാജാവ് ഭൗതികാഗ്രഹങ്ങളായിട്ടാണ് പോയതെങ്കിൽ പോലും ധ്രുവ മഹാരാജാവിന്റെ നേരെ കാരുണ്യം കാണിക്കുകയുണ്ടായി, അദ്ദേഹത്തിനെ അനുഗ്രഹിക്കുകയുണ്ടായി, അദ്ദേഹത്തിന്റെ ഭൗതിക മോഹങ്ങളൊക്കെ ഇല്ലാതാക്കുകയുണ്ടായി, അദ്ദേഹത്തിന് ആധ്യാത്മിക ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനം ലഭിക്കുകയൊക്കെ ഉണ്ടായി. ആ കാരുണ്യത്തെ കുറിച്ചിട്ടാണ് ഇവിടെ ധ്രുവ മഹാരാജാവ് പറയുന്നത്. അത്രയും കാരുണ്യവാനാണ് ഭഗവാൻ. ഭഗവാന്റെ ഭക്തി എങ്ങനെയാണ്? അഹേതുകി അല്ലെ, അപ്രതിഹത എന്ന് പറയും. ഭഗവാന്റെ ഭക്തിയുത സേവനത്തെ കുറിച്ച് പറയും. യാതൊരു ഭൗതിക ആഗ്രഹങ്ങളും ഇല്ലാതെയായിരിക്കണം ഭഗവാന്റെ ഭക്തിയുത സേവനം. അതുപോലെ തന്നെ അത് നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കുക അല്ലെ. ഇവിടെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തു, എന്നാൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹം വെച്ചിട്ടായിരുന്നു. അത് ശരിയായ ഭക്തിയല്ല അല്ലെ, കലർപ്പറ്റ ഭക്തിയായിരുന്നു. എന്നിട്ടും ഭഗവാൻ കാരുണ്യം കാണിക്കുകയുണ്ടായത്. പിതാവിന്റെ രാജ്യം കിട്ടണമെന്ന ലക്ഷ്യത്തോടെയാണ് താൻ ഭക്തി സേവനത്തിൽ ഭഗവാനെ ആരാധിക്കുന്നത്. ധ്രുവ മഹാരാജാവിന് ബോധ്യമുണ്ടെന്ന്. അത്തരം മായം കലർന്ന ഭക്തിയുള്ള ഒരുവന് പരമദിവ്യകൃഷ്ണനായ ഭഗവാനെ മുഖാമുഖം കാണാൻ കഴിയുന്നതല്ല. എന്നിട്ടും തനിക്ക് ദർശനം നൽകിയ ഭഗവാന്റെ ഹൈതുകമായ കാരുണ്യത്തിൽ അവനെ അകമഴിഞ്ഞ ചാരിതാർത്ഥിക്കും. ഭഗവാൻ അത്രയേറെ കൃപാലുവാകിയാൽ അജ്ഞത മൂലം ഭൗതിക നേട്ടങ്ങൾ ഇച്ഛിക്കുന്ന ഭക്തന്റെ ആഗ്രഹങ്ങൾ സഫലമാക്കി കൊടുക്കും. മാത്രമല്ല, ഒരു പശു പുതുതായി വരുന്ന അതിന്റെ പിതാവിനെ പാൽ നൽകി സംരക്ഷിക്കുന്ന പോലെ ഭക്തനെ സംരക്ഷിക്കുകയും ചെയ്തു. നിരന്തര സേവനത്തിൽ മുഴുകുന്ന ഭക്തൻ ഭഗവാൻ ബുദ്ധി നൽകുമെന്നും അതിനാലാകും അവന് ഭഗവാനെ സമീപിക്കുവാൻ കഴിയുമെന്നും ഭഗവത്ഗീതയിൽ പറഞ്ഞു. ഒരു ഭക്തൻ തന്റെ ഭക്തിയുടെ സേവനത്തിൽ വളരെ ആത്മാർത്ഥതയുള്ളവനായിരിക്കണം. അപ്പോൾ തെറ്റുകൾ സംഭവിച്ചാൽ പോലും കൃഷ്ണൻ അവനെ മാർഗനിർദ്ദേശം നൽകി ക്രമേണ ഭക്തി സേവനത്തിന്റെ അത്യുന്നത തലത്തിലേക്ക് ഉയർത്തുകയും ചെയ്യും. ഭഗവാൻ അത്രയും കാരുണ്യമാണ്. അതുകൊണ്ടാണ് ധ്രുവ മഹാരാജാവിന് അതീന്ദ്രിയ ജ്ഞാനം നൽകിയത് അല്ലെ. അല്ലെ ധ്രുവ മഹാരാജന്റെ ഭൗതിക ആഗ്രഹം സാധിച്ചു കൊടുത്തിട്ട് ഭഗവാൻ അങ്ങ് പോയാൽ അല്ല, ശംഖ് കൊണ്ട് അനുഗ്രഹിക്കുകയും അല്ല അതീന്ദ്രിയ ജ്ഞാനം ലഭിക്കുകയും അല്ലെ. പിന്നീട് ആ ഭൗതിക ആഗ്രഹങ്ങൾ പോലും ഉപേക്ഷിക്കുകയും ഉണ്ടായി. ഇനി അടുത്ത് വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ പഠിക്കും. എനിക്ക് യാതൊരു വരവും വേണ്ട, അങ്ങേ രൂപം ദർശിച്ചാലും അങ്ങയുടെ ഭക്തി സേവനങ്ങൾ ചെയ്താൽ മാത്രം മതി എന്ന് പറയുന്നുണ്ട്. ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള അതിനെയാണ് പുരുഷാർത്ഥം എന്ന് പറയുന്നത്. അതിനുപരി ആയിട്ടുള്ളതാണ് കൃഷ്ണപ്രേമം, കൃഷ്ണഭക്തി എന്ന് പറയുന്നത് അല്ലെ. അതാണ് ഇപ്പോൾ ധ്രുവ മഹാരാജാവിന് ലഭിച്ചിട്ടുള്ളത് അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു ജനം സുന്ദരിയും കവിതാം വാഞ്ചകമേ മമ ജന്മം ഭവതാർ ഭക്തി. ചൈതന്യ മഹാപ്രഭു പറയുന്നതിനെ കുറിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഭൗതിക സമ്പത്ത്, ജനസമിതി, നല്ല ഭാര്യ തുടങ്ങിയവയൊന്നും പരമദിവ്യ കൃഷ്ണനോട് ആവശ്യപ്പെടരുതെന്ന് ചൈതന്യ മഹാപ്രഭു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരുവൻ ഭഗവാനെ നിഷ്കപടമായി പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ഭക്തി സേവനത്തിൽ നിരന്തരം മുഴുകുകയും ചെയ്യണം. ധ്രുവ മഹാരാജാവ് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള സ്വന്തം ആഗ്രഹത്തെ പറ്റി ബോധവാനായിരുന്നിട്ടും തെറ്റായി നയിക്കപ്പെടാതിരിക്കാനാകും ഭക്തി സേവനത്തിന്റെ പദം വ്യതിചലിക്കാതിരിക്കുവാൻ ഭഗവാന്റെ സംരക്ഷണം തേടി. മൈത്രേയ മുനി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട വിതുര, ഹൃദയത്തിൽ നല്ല ലക്ഷ്യമുള്ള ധ്രുവ മഹാരാജാവ് അവന്റെ പ്രാർത്ഥന അവസാനിപ്പിച്ചു. പരമോന്നതനായ ഭഗവാൻ ഭക്തന്മാരോടും സേവകരോടും പരമദയാലുമായ പരമദീപം അവനെ അഭിനന്ദിച്ചിട്ട് താഴെ കൊടുത്തിട്ടുള്ള പോലെ സംസാരിച്ചു. ഭഗവാൻ ധ്രുവ മഹാരാജാവിനോട് സംസാരിക്കുന്നതാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ശ്രീമദ് ഭാഗവതം നമുക്ക് ഭാഗങ്ങൾ എന്തെങ്കിലും സംശയം ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് പഞ്ചകൽപതരൂപശ കൃപാസ പതിദാനം ഭാവനഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തപുരി വൈഷ്ണവ ജയ ശ്രീ പ്രഭുപാദ് ജയ ഗുരുരാജ്.